നമസ്കാരം. കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് റാലികളാണ് കോവിഡ് രൂക്ഷമാകാൻ കാരണമായത് എന്ന ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയുടെ പരാമർശത്തിനെതിരെ കോൺഗ്രസ് നേതാവ് ജ്യോതികുമാർ ചാമക്കാല. കേരളത്തിലും ബംഗാളിലും അസമിലും തമിഴ്നാട്ടിലുമെല്ലാം താങ്കളുടെ പ്രധാനമന്ത്രിയുടെയും അമിത്ഷായുടെയും എല്ലാം പരിപാടിയിൽ പങ്കെടുത്തവരെ ജനങ്ങളായി നിങ്ങൾ കണക്കാക്കുന്നില്ലേ എന്നാണ് ചാമക്കാല പരിഹസിച്ചത്. ശരണം വിളിയും ആർപ്പുവിളിയുമായി മോദി ഓടി നടന്ന് അഭിസംബോധന ചെയ്തത് ജനക്കൂട്ടങ്ങളെ തന്നെയല്ലേ എന്നും ചാമക്കാല ചോദിച്ചു. ഫേസ്ബുക്കിൽ ൂടെയാണ് ചാമക്കാലയുടെ ഈ പ്രതികരണം. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്: ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ സോണിയാജിക്ക് അയച്ച കത്ത് വായിച്ച് കണ്ണു നിറഞ്ഞുപോയി. കോൺഗ്രസുകാരാണത്രേ രാജ്യത്ത് കോവിഡ് പരത്തുന്നത്. മോദിജിക്ക് ഒരു കത്തെഴുതാൻ മോഹമുണ്ടെങ്കിലും ധൈര്യമില്ലാത്തതിനാലാകണം സോണിയാജിക്ക് അയച്ചത്. എന്തായാലും ഇന്ത്യ മഹാമാരിയുടെ പിടിയിലമരാൻ കാരണം കേരളത്തിൽ അടക്കം കോൺഗ്രസ് നടത്തിയ തെരഞ്ഞെടുപ്പ് റാലികളാണെന്ന് നദ്ദജിയുടെ കണ്ടെത്തൽ. ദോഷം പറയരുത്, പാത്രം കുട്ടിയും പശുമൂത്രം കുടിച്ചും കൊറോണ വൈറസിനെ ഓടിക്കാമെന്ന് പറഞ്ഞ പാർട്ടിയുടെ അധ്യക്ഷനാണ് അദ്ദേഹം. പ്രിയ പ്രസിഡന്റ് ജി, കേരളത്തിലും ബംഗാളിലും അസമിലും തമിഴ്നാട്ടിലുമെല്ലാം താങ്കളുടെ പ്രധാനമന്ത്രിയുടെയും അമിത്ഷായുടെയും എല്ലാം പരിപാടിയിൽ പങ്കെടുത്തവരെ ജനങ്ങളായി നിങ്ങൾ കണക്കാക്കുന്നില്ലേ? ശരണം വിളിയും ആർപ്പുവിളിയുമായി മോദി ഓടി നടന്ന് അഭിസംബോധന ചെയ്തത് ജനക്കൂട്ടങ്ങളെ തന്നെയല്ലേ? കാര്യവട്ടത്ത് നടന്നത് കേരളത്തിൽ മോദിയുടെ ഏറ്റവും വലിയ പരിപാടിയാണെന്ന് തള്ളിയത് താങ്കളുടെ സംസ്ഥാന നേതൃത്വമല്ലേ? തൃപ്പൂണിത്തുറയിലും പൊൻകുന്നത്തും കഞ്ചിക്കോട്ടുമെല്ലാം അമിത്ഷാ കളം നിറഞ്ഞാടിയപ്പോൾ തടിച്ചുകൂടിയത് മനുഷ്യരല്ലേ? നേമത്തും വർക്കലയിലും ധർമ്മടത്തും താങ്കൾ തന്നെ നടത്തിയ റോഡ് ഷോയിൽ പങ്കെടുത്തത് ആരായിരുന്നു? രാജ്യം മുഴുവൻ യാത്ര ചെയ്തിട്ട് മാസ്ക് പോലും ധരിക്കാതെ സ്ഥാനാർത്ഥികളെ കൂടെ നിർത്തി പ്രകടനം നടത്തിയത് താങ്കൾ തന്നെയല്ലേ? ഇവിടെയൊന്നും കോവിഡ് വ്യാപനമുണ്ടായില്ലേ? അതോ അവിടെയെല്ലാം ഗോ കൊറോണ ഗോ എന്ന് പറഞ്ഞ് വൈറസിനെ വിരട്ടി ഓടിച്ചിരുന്നോ? ബംഗാളിൽ രോഗവ്യാപനം രൂക്ഷമായിട്ടും റാലികൾ മാറ്റാൻ നരേന്ദ്രമോദി തയ്യാറായില്ല. രാഹുൽഗാന്ധിയാണ് രോഗതീവ്രതയുടെ ഗൗരവം ചൂണ്ടിക്കാട്ടി പ്രചരണ പരിപാടികൾ അവസാനിപ്പിച്ച മാതൃകയായത് എന്ന് മറക്കരുത്. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരെ ഉപദേശിക്കുന്ന സമയത്ത് മനുഷ്യ ശരീരങ്ങളെ മൃഗതുല്യം നദിയിലൊഴുക്കുന്ന താങ്കളുടെ യോഗീവര്യനെ ഉപദേശിക്കുകയാകും നല്ലത്. കേരളത്തിലെ കോൺഗ്രസുകാരോടുള്ള കളി മനസ്സിലാവും. നേമത്തെയും പാലക്കാട്ടെയും സ്വപ്നങ്ങളെ പൊളിച്ചടുക്കിയതിൻ്റെ കളി. പക്ഷേ കത്തെഴുതി കോൺഗ്രസിനെ ഉപദേശിച്ചും സമൂഹ മാധ്യമ വിമർശനങ്ങളെ വിരട്ടി ഒതുക്കിയും എത്ര മൂടി വെച്ചാലും തീരാത്ത മഹാപാതകമാണ് ഈ രാജ്യത്തോട് നിങ്ങൾ ചെയ്യുന്നത്. നരേന്ദ്രമോദി എന്ന വിഗ്രഹം സമ്പൂർണ്ണ പരാജയമാണെന്ന് ഇന്ത്യ തിരിച്ചറിയുകയാണ്. വരും തലമുറ നിങ്ങളോട് കണക്ക് തീർക്കുക തന്നെ ചെയ്യും. ഇങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. രൂക്ഷമായി തന്നെ ബി ജെ പി കേന്ദ്ര നേതൃത്വത്തെ അദ്ദേഹം വിമർശിക്കുകയാണ് ചെയ്യുന്നത്. ബി ജെ പി പ്രസിഡന്റിനെതിരെയാണ് അദ്ദേഹം ഇത്തരത്തിലൊരു പോസ്റ്റ് ഉന്നയിച്ചിരിക്കുന്നത് എന്ന കാര്യം വ്യക്തമാണ്. രാഹുൽഗാന്ധിയാണ് അപ്പോഴും ബംഗാളിലെ കോവിഡ് സാഹചര്യം മനസ്സിലാക്കി റാലികളെല്ലാം മാറ്റിവെച്ചത് എന്നുകൂടി ചാമക്കാല ഈ പോസ്റ്റിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. ബി ജെ പി നേതൃത്വത്തിനെതിരെ, കേരളത്തിലെ അടക്കം ബി ജെ പി നേതൃത്വത്തിനെതിരെയുള്ള ഒരു കൊട്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഈ പോസ്റ്റ്. ഇതാണ് ഇപ്പോൾ യു ഡി എഫിൻ്റെ സൈബർ കേന്ദ്രങ്ങൾ വലിയ രീതിയിൽ ചർച്ചയാക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തത്.